ഉള്ളിൽ ഫയറുള്ള കുറച്ച് ചെറുപ്പക്കാരൊക്കെ ചേർന്നിട്ട് ഒരു ബിസിനസ് സ്വപ്നം കാണുന്നു. ആ ബിസിനസ്സിനെ കുറിച്ചുള്ള കൃത്യമായൊരു ഫിഗറിലേക്ക് എത്തിയപ്പോൾ അതിനൊരു പേരും ബ്രാൻഡ് ഐഡൻറ്റിറ്റിയും ഒക്കെ ആലോചിക്കുന്നു. അങ്ങനെ അവരൊരു ഡിസൈനറെയോ ഏജൻസിയെയോ സമീപിക്കുന്നു. ചർച്ചകൾക്കും മീറ്റിങ്ങുകൾക്കും ഒടുവിൽ ഡിസൈനർ ബ്രാൻഡിനെ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അങ്ങനെ അവൻ ഫങ്ഷണലായിട്ടുള്ള ഒരു എസ്തെറ്റിക് ലോഗോ ഡിസൈൻ ചെയ്യുന്നു. ആ ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾക്ക് മീതെ നെറ്റിപ്പട്ടം പോലെ അതിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നു. ആ ബ്രാൻഡ് വലുതാകുന്നു. ജില്ലകളും സ്റ്റേറ്റുകളും രാജ്യങ്ങളും കടന്ന് അത് പടർന്ന് പന്തലിക്കുന്നു. ആ ബ്രാൻഡിനോടൊപ്പം ആ ഡിസൈനറുടെ ക്രിയേഷനും ഭൂഖണ്ഡങ്ങൾ കയറുന്നു. അതിൻ്റെ വിസിബിലിറ്റി പ്രതീക്ഷകൾക്കും അപ്പുറമെത്തുന്നു. നമ്മൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക, അതിന് വലിയ അംഗീകാരം കിട്ടുക, അതിൻ്റെ വിസിബിലിറ്റി അതിരുകൾ ഭേദിച്ച് വളരുക, അത് നമ്മളിങ്ങനെ കണ്ണും മനസ്സും നിറയെ വിടർന്ന് കാണുക. അന്നേരം നമുക്ക് കിട്ടുന്നൊരു കിക്കുണ്ട്, ഒരു ഊർജ്ജമുണ്ട്, ആരോടും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഇമോഷൻ.